പഠിക്കാനോ എൻജിനീയറിംഗ് വാങ്ങിച്ച് എലോൺ മസ്കിൻ്റെ കൂടെ ജീവിക്കാനോ അങ്ങനെയൊന്നും അല്ലായിരുന്നു. എനിക്ക് കുറച്ച് ആമ്പിള്ളേരോടെ കുറിച്ച് ടൈം സ്പെൻഡ് ചെയ്യണം, അവരെ കാണണം എന്നുള്ള ഫുൾ ഫോക്കസ്ഡിലായിരുന്നു. ഇനി നീ വായി നോക്കുമ്പോൾ ഇറ്റ്സ് ഓക്കെ, നമ്മളെല്ലാവരും വായി നോക്കും. പക്ഷെ നീ വായി നോക്കുമ്പോൾ കുറച്ച് മയത്തിലൊക്കെ നോക്കും, നീ ഇങ്ങനെ തെറിച്ചൊക്കെ നോക്കാം. ബിക്കോസ് ഞാനിപ്പോൾ ഒരാളെ നോക്കുമ്പോൾ ഞാനിങ്ങനെ ഒരുമാതിരി സ്കാൻ ചെയ്തൊക്കെ നോക്കും, അപ്പോൾ അവർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായി തോന്നി. സോ ആ ലോൺലിനെ സ്കോപ്പ് ചെയ്യാനായിട്ടായിരുന്നു ഹൗ ഐ ലവ്ഡ് എൻ്റർടൈൻമെൻറ്റ്. And I also figured that entertainment is something that I really, really enjoy. I probably must have not said this to him. Probably when you're seeing this, you'll be shocked. Atra shock unavalla never de ingane parthane ullu. College life enjoy anengil enda abhrayathil premikkerathu. So I have a sibling, enke or older brother unda. He has been my rock. I probably must have not said this to him. Probably when you're seeing this, you'll be shocked. Athra shock unavanda ya varade ingane parthane ullu, pashche ennalum he's been my rock. We, you know, in whatever said and done, he was always there for me through ups and downs. And so-called dad ennokke thanne parayam, like ende oru protective brother aanu. So I would say dad because he was the one who would always talk to me, guide me or scold me, or you know, have any oru feedback thanennokke. Ende brother aayirunnu oru pillar in my life. When he left for college, there was a time where again I was alone, and again where all these fear comes back again. But and so other marigadakanaita, the main thing that I got into was into music. Annokka cassette aayirunnu, and so mom used to get us cassettes. So to more, almost njani kadana oranguna samayam vare, enikunna thottu oranguna samayam vare is full time music. And that's how I started getting into music, like loving music. Music was like my soothing piece for this whole loneliness thing that I was going through back then. Because my parents, avaru rendu verum, you know, they were working hard for njangada education to provide and food on the table. No? So I would never blame them that they avaru veetil illarnu and all, because avare maximum avaru try cheyarnu to give us everything that they can. But with that came me being alone at home also. So our loneliness cope cheyanaitarnu how I loved entertainment. And I also figured that entertainment is something that I really, really enjoy more than the engineering that I picked. But yeah, so that is always there in my heart. Eppozhum innum I always look back. As today I am an engineer, but my half of my mind and half of the things that I always think about is always what's the content out there, what's comedy out there, what's the trending out there. Full time and focus is always there. Maybe it's a sign that, you know, not, I wouldn't say sign, it's maybe someday this passion within me, that I'll be able to take that and run with and get into something like that. But today, yeah, today, like anybody and like most of the people, ellarum namukku eppozhum oru passion oru side lunda, pinne nammada joli that gives money oru side lunda, and to take that risk is always so hard. Because we want to put food on the table, we want to support our family. So yeah, passion is always the second avada maati vechirikkunna oru sana. But one day I definitely want to get into that. But yeah, in the childhood, this was one reason why I think enikku entertainment piece is something that I held on to. So once I njan ingane wait cheyarunnu എൻ്റെ ചൈൽഡ്ഹുഡ് ടു ലീവ് ആൻഡ് എക്സിറ്റ് ഗൾഫ് ബിക്കോസ്
I wanted to go out from there, live a different life apart from the apartment jeevitham. Gulfile oru problem is namukku outside world or like ivadatha naatile pole namukku parambi like odi kalikeyo അല്ലെങ്കിൽ പാട്ടിനെ പിടിക്കുകയോ അങ്ങനെ ഒന്നും ഒന്നും നടക്കത്തില്ല. അവിടെ എപ്പോഴും ഈ നാല് ചുവരിൽ ഇങ്ങനെ തന്നെ ഇരിക്കുക. ദാറ്റ് ഇസ് യു ഫീൽ സോ സ്റ്റക്ക് ഇൻ ദാറ്റ് ബോക്സ്. സോ ട്വൽത്ത് കഴിയാനായിട്ട് കാത്തിരിക്കുമായിരുന്നു ഞാൻ കോളേജിൽ പോകാനായിട്ട്. പിന്നെ കോളേജിൽ പോകാൻ വേറൊരു റീസണും കൂടെ ഉണ്ടായിരുന്നു. ഞാൻ പഠിച്ചതൊക്കെ ഒരു ഫുൾ ഗേൾസ് ഓൺലി സ്കൂളിലായിരുന്നു. ഇപ്പം ആമ്പിള്ളാരെ ഞങ്ങൾ കാണത്തില്ലായിരുന്നു. ആകെ കൂടെ ആമ്പിള്ളാരെ കാണുന്ന വാസ് മൈ ബ്രദർ ആൻഡ് മൈ ഡാഡ്. അവരെ കണ്ടിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ. സ്കൂളിലാണെങ്കിലും ഞങ്ങൾ ബോയ്സായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നതും ഭയങ്കര കുറവായിരുന്നു. ബിക്കോസ് അവർക്കൊരു ബോയ് സെക്ഷൻ ഗേൾ സെക്ഷൻ എന്നൊക്കെ ആയിരുന്നു. അപ്പം ബോയ് സെക്ഷനൊന്നും അങ്ങനെ എല്ലപ്പോഴും കണ്ടാലായി കണ്ടില്ലേ അങ്ങനെ വായിനോട്ടമൊക്കെ നടക്കത്തുള്ളൂ, അല്ലാതെ വേറെ നോ വായിനോട്ടം. സോ ഞാനിങ്ങനെ 12-ാം ക്ലാസ് കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും കോളേജിൽ കയറണം, പഠിക്കാനോ എൻജിനീയറിംഗ് വാങ്ങിച്ച് എലോൺ മസ്കിൻ്റെ കൂടെ ജീവിക്കാനോ അങ്ങനെയൊന്നും അല്ലായിരുന്നു. എനിക്ക് കുറച്ച് ആമ്പിള്ളേരോട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണം, അവരെ കാണണം എന്നുള്ള ഫുൾ ഫോക്കസിലായിരുന്നു. അങ്ങനെ എൻജിനീയറിംഗ് കോളേജ് ഞാൻ ചൂസ് ചെയ്തത് തന്നെ വാസ് ബിക്കോസ്, പിന്നെ അതിൽ വേറൊരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഉള്ളത് പറയാലോ, എനിക്ക് പ്രത്യേകിച്ച് എനിക്കൊരു ഡിറക്ഷൻ എന്നൊരു സാധനമില്ല. എൻ്റെ ബ്രദർ എവിടെ ചാടുമോ ഞാൻ കൂടെ പോയി ചാടും. സോ എൻ്റെ ബ്രദർ ദാ കിൻഡർ ഗാർഡൻ ഇന്ന ഏതോ എന്തോ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ബട്ട് ആ കിൻഡർ ഗാർഡനിൽ ജോയിൻ ചെയ്തു, ഞാനും അവിടെ ജോയിൻ ചെയ്തു. സ്കൂൾ ഇവിടെ ജോയിൻ ചെയ്തു, ഞാൻ അവിടെ ജോയിൻ ചെയ്തു. പിന്നെ ബ്രദർ അതിട്ട വിട്ട കോളേജിൽ എവിടെ പോയി ജോയിൻ ചെയ്തെന്ന് വെച്ചാൽ ഗവൺമെൻറ് കോളേജ് ചെങ്ങന്നൂർ, അവിടെ പോയി ജോയിൻ ചെയ്തു. ഞാനും അവിടെ തന്നെ പോയി ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞൊരു ജോലി എവിടെ പോയി, ടെക്നോപാർക്കിൽ ജോലി ചെയ്തു. എവിടെ പോയി ജോലി ചെയ്തു, ഞാനൊന്ന് അവിടെയും പോയി ജോലി ചെയ്തു. അങ്ങനെ എനിക്ക് തന്നെ പ്രത്യേകിച്ച് ഡിറക്ഷൻ ഇല്ലാത്ത ഒരു മനുഷ്യ സ്ത്രീയായിരുന്നു. അത് ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്, ഞാനിങ്ങനെ ഒരു ഫ്ലോയിൽ കൂടെ പോകുന്ന ഒരാളാണ്. സോ എനിവേയ്സ്, കോളേജിൻ്റെ മെയിൻ ഇൻറ്റൻഷൻ വാസ് ടു ഗെറ്റ് ഇൻ ടു കോഎഡ് എഡ്യൂക്കേഷൻ സോ ദാറ്റ് ഐ ക്യാൻ സീ സം ബോയ്സ് ആൻഡ് വൈ നോക്കൽ സം ബോയ്സ്. എന്നെ അന്നും ഇന്നും എന്നും മിക്കവാറും എല്ലാവരും വായി നോക്കി എന്നുള്ള ഒരു ടാഗ് ഇടത്തില്ലായിരിക്കും. എനിക്ക് ഓർമ്മയുണ്ട് ഒരുത്തൻ വന്ന് എൻ്റെ അടുത്ത്, ഇത് ഞങ്ങൾ ഫസ്റ്റ് ഇയർ കോളേജാണ്, ഫസ്റ്റ് ഇയർ കോളേജിൽ എല്ലാവരും ഇങ്ങനെ പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ അങ്ങനെ നമ്മൾ ഓപ്പണായിട്ടൊന്നും കാര്യങ്ങളൊന്നും പറയില്ലല്ലോ. പക്ഷെ എന്നാലും ഒരുത്തൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എൻ്റെ സൈഡിൽ വന്നിരുന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് അവന് പറഞ്ഞു, സിമി നീ വായി നോക്കുമ്പോൾ ഇറ്റ്സ് ഓക്കെ, നമ്മളെല്ലാവരും വായി നോക്കും, പക്ഷെ നീ വായി നോക്കുമ്പോൾ കുറച്ച് ഭയത്തിലൊക്കെ നോക്കും, നീ ഇങ്ങനെ തെറിച്ചൊക്കെ നോക്കാം. ബിക്കോസ് ഞാനിപ്പോൾ ഒരാളെ നോക്കുമ്പോൾ ഞാനിങ്ങനെ ഒരുമാതിരി സ്കാൻ ചെയ്തൊക്കെ നോക്കും. അപ്പോൾ അവർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായി തോന്നി. എന്നിട്ട് അവരെല്ലാവരും കൂടി ഡിസ്കസ് ചെയ്തിട്ട് എന്നോട് വന്ന് പറഞ്ഞു, എൻ്റെ പൊന്ന് സിമി നീ ഇങ്ങനെ വായി നോക്കലെന്ന്. സോ അങ്ങനെ ഞാൻ വായി നോട്ടം കുറച്ചോ നോക്കോ ചോദിച്ചാൽ കുറച്ചു എന്നാലും, പക്ഷെ ഞാൻ നോക്കലൊന്നും നിർത്തിയിട്ടൊന്നുമില്ല. അങ്ങനെ എൻജിനീയറിംഗ് കോളേജിലൊക്കെ എൻ്റെ പ്രേമ കഥ ഒക്കെ പറയാനാണെങ്കിൽ, അഗൈൻ ഞാൻ ആമ്പിള്ളാരെ കണ്ടിട്ടില്ലല്ലോ. അപ്പം ആദ്യം ഒരുത്തം വന്ന് ഐ ലവ് യു പറഞ്ഞു, ഒട്ടും മടിക്കാതെ ഞാൻ ഐ ലവ് യു ടു എന്ന് പറഞ്ഞ് ഞാൻ അതിലോട്ട് തന്നെ അങ്ങോട്ട് കയറി. അങ്ങനെ ഞാൻ 8 വർഷം പ്രേമിച്ചു. അതെന്ന് വെച്ചാൽ ഞാനൊരു സീരിയൽ മൊണോഗമിസ്റ്റാണ്. ഞാൻ ഒരാളെ ഞാൻ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പടത്തിലൊക്കെ പറയുന്ന പോലെ നമ്മൾ ലോയലായിട്ടിരിക്കണമല്ലോ. അതുകൊണ്ട് എന്ത് റെഡ് ഫ്ലാഗ് എന്നൊക്കെ കണ്ടാലും ഏയ് ഞാനിങ്ങനെ പ്രേമിച്ച് അങ്ങോട്ട് മരിക്കും, എന്നാൽ ഞാൻ കരഞ്ഞും മരിക്കുമായിരുന്നു. ഞങ്ങൾ രണ്ടും അടി കൂടാത്തൊരു സമയമില്ല. അങ്ങനെ വളരെ മനോഹരമായ വൃത്തികെട്ട സമയങ്ങളായിരുന്നു എൻ്റെ കോളേജ് ലൈഫ്. എനിക്കൊരു അഡ്വൈസ് പറയാനുണ്ടെങ്കിൽ, നിങ്ങളിങ്ങനെ പ്രേമിച്ചൊന്നും നടക്കില്ല, വേണമെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നടന്നോളൂ, പക്ഷേ കോളേജ് ലൈഫ് എൻജോയ് ചെയ്യണമെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ പ്രേമിക്കരുത്. ഒരു ഫ്രീഡമൊക്കെ വേണമെങ്കിൽ യു ഹാവ് ടു എൻജോയ് എന്നൊക്കെ ഉണ്ടെങ്കിൽ പ്രേമിക്കുക. അല്ല നിങ്ങൾ പ്രേമിച്ചു, ഞാൻ പറഞ്ഞൊന്നും നിങ്ങൾ കേൾക്കൊന്നും വേണ്ട. കേസായി, ഞങ്ങളെല്ലാവരും പോയി 1-ാം പ്രതി 2-ാം പ്രതി എന്നൊക്കെ പറഞ്ഞ് സൈനൊക്കെ ചെയ്തു. പിന്നെ എനിക്ക് തോന്നുന്നു ഞങ്ങൾ പിന്നെയും പ്രിൻസിപ്പലിനെ കണ്ട്, ബിക്കോസ് അത് നമ്മുടെ സർട്ടിഫിക്കറ്റിൽ വരുമല്ലോ, കോണ്ടാക്ട് സർട്ടിഫിക്കറ്റിൽ. അവിടെ ഞങ്ങൾ പറഞ്ഞു ദയവീത് ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതാണെന്നൊക്കെ പറഞ്ഞ് സോറി പറഞ്ഞു. അവസാനം അവർ കേസൊക്കെ പിൻവലിച്ച് എല്ലാം ഓക്കെ ആക്കി, ബട്ട് അതോടെ ഞങ്ങൾ നന്നായി.